ചുമയും കഫക്കെട്ടും പെട്ടെന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോം റെമഡി പറഞ്ഞു തരാനാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കും. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് അഥവാ 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടിപ്പ് തയ്യാറാക്കിയെടുക്കുന്നത്. ഒരുപാട് കെമിക്കലുള്ള അല്ലെങ്കിൽ ഒരുപാട് ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഇംഗ്ലീഷ് മെഡിസിനും മറ്റൊക്കെ യൂസ് ആക്കുന്നതിന് മുൻപ് ഈ ഒരു റെമഡി നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫലപ്രദമാണോ എന്ന് നമ്മളെ ചാനലിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ഇട്ട് വെക്കണേ. യൂസ് ആക്കുന്നവർ അഥവാ ഇത് വീണ്ടും വന്ന് കാണുന്നവർക്ക് അതൊരു ഹെൽപ്പായി തീരും. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ ഒരു ഹാഫ് മതിയാകും. അതുപോലെ തന്നെ പിന്നെ വേണ്ടത് തുളസിയുടെ ഇലയാണ്. എല്ലാവരുടെ വീട്ടുമുറ്റത്തുള്ള ഒരു ഔഷധമാണ് നമ്മുടെ തുളസി. അപ്പോൾ നീല തുളസി ഉണ്ട്, പച്ച തുളസി ഉണ്ട്, രണ്ടായാലും കുഴപ്പമില്ല. ഏറ്റവും ബെറ്റർ നീല തുളസിയാണ്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് പച്ച തുളസിയാട്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് ചുടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് പറഞ്ഞാൽ ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ്. ഇഞ്ചി നന്നായിട്ട് തൊണ്ടയിൽ വേദനയ്ക്കും അതുപോലെ കഫത്തിനൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ വലിയൊരു കഷ്ണം ഇഞ്ചി നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് വരെ കൊടുക്കാൻ പറ്റും കേട്ടോ. ചെറിയ കുട്ടികൾക്ക് വരെ യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പ് കൂടിയാണ്. അഥവാ നല്ലോണം ചെറിയ ബേബി ആണെങ്കിൽ നിങ്ങൾ ഇഞ്ചിയുടെ അളവ് കുറക്കുക. എന്നിട്ട് അതും എല്ലാം കൂടെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തുളസിയുടെ ഇലയും അതുപോലെ തന്നെ ഇഞ്ചിയും നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാരങ്ങയുടെ നീര് ഈ സമയത്ത് ഒഴിക്കണമെന്നില്ല. പിന്നെ നമ്മൾ നന്നായിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളമൊന്നും ആവശ്യത്തിന് കുറഞ്ഞ അളവിൽ ഒരിത്തിരി വെള്ളം ഒറ്റിച്ചാൽ എന്നല്ലാതെ കൂടുതൽ ഒഴിക്കരുത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫലം നമുക്ക് കിട്ടൂല. ഇതുപോലെ നമ്മൾ ആ ഒരു ജ്യൂസ് മാത്രമായിട്ട് എടുക്കുന്നുണ്ട് അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട്. അപ്പോൾ ജ്യൂസ് ഇതുപോലെ എടുത്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ആ ഒരു ഹാഫ് ലെമണും കൂടെ പിഴിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ പിഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾ ഇതിലോട്ട് ആഡാക്കുന്നത് പറഞ്ഞാൽ ഹണിയാണ്. തേൻ ആഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 2 ടീസ്പൂൺ തേനും കൂടെ ആഡാക്കി കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ റെമഡി. ഇത് നല്ല രീതിയിൽ ഒരു 2-3 പ്രാവശ്യം നമ്മൾ ഡെയിലി ഈ ഒരു അസുഖം ഉണ്ടാകുന്ന സമയത്ത് കുടിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് വരും. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾ നല്ല കമൻറ്റുകളും അഭിപ്രായങ്ങളൊക്കെ നമ്മളെ ചാനലിൻ്റെ അടിയിലായിട്ട് അഥവാ വീഡിയോയുടെ താഴെയായിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ വെയിറ്റ് ഗെയിൻ, ഡേറ്റ് സ്ലേഹം അതുപോലെ നമ്മുടെ മറ്റു പ്രൊഡക്റ്റുകളൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഇറ്റ്സ് മീ സമീറ.